ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഉറപ്പാറ പോയെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങാണ് ഗായ്സ്. ഭയങ്കര ഇറക്കം കണ്ടിട്ട് തന്നെ പേടിയാകും. അത് താഴോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന എനിക്കറിയില്ല. ക്യാമറയിൽ ഭയങ്കര വെയിലാണ് കേട്ടോ, ഇവിടെ നല്ല വെയിലാണ്. പക്ഷെ ഞങ്ങൾ പ്രസാദം ഇട്ട് കഴിച്ചു. നമുക്ക് ഒരു ഇച്ചിരി കറി ഉണ്ടായിരുന്നു, നല്ല രുചിയായിരുന്നു. സ്വാമീനെ പ്രാർത്ഥിച്ച് കഴിക്കുമ്പോൾ വളരെ നല്ല രുചിയാണ്. ശരിക്കും പ്രാർത്ഥിച്ചു. ഇപ്പോൾ ഇറങ്ങാൻ ഗൈസ്. നമ്മുടെ കമ്പികളൊക്കെ ചുട്ടി പഴുത്ത് ഇരിക്കുന്നൊരു ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. കമ്പിയൊക്കെ ചുറ്റുപടുത്തിട്ടുണ്ട്, ചവിട്ടാൻ പിടിക്കാൻ പോലും കൈകൊണ്ട് പറ്റുന്നില്ല. ചൂടുണ്ട്. അപ്പോൾ ഗൈസ് സൗണ്ട് ഞാൻ കമ്പിൽ പിടിക്കാതെ തന്നെ ഇറങ്ങുകയാണ്. എൻ്റെ അമ്മ താഴെ പേടിയാണ്. ഇവിടെ നിന്നൊക്കെ നല്ല വൈബ് സ്ഥലമാട്ടത്. ഇവിടെയൊക്കെ നല്ല രസമാണ് കാണാൻ. നല്ല വൈബാണ് കാണാൻ. നല്ലൊരു പാടം, അവിടെ ഒരു വാഴത്തോട്ടം, ഒക്കെ കുഞ്ഞി വാഴത്തോട്ടം. പിന്നെ ഞങ്ങൾ അവിടെ ഏറ്റവും ഹൈറ്റിൽ നല്ല ഹൈറ്റിൽ പോയപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ബസ്സൊക്കെ ഒരു ഇത്തിരിയില്ലാത്ത ബസ്. പിന്നെ അവിടെ കുറേ കാഴ്ചയുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോയി കണ്ടപ്പോൾ ഒരു വലിയ കാൽപ്പാട്. അതിപ്പോൾ ഒരു മിനിറ്റ്, അപ്പോൾ അത് ആരുടെയാണെന്ന് ചോദിച്ചിട്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഭീമൻ്റെ കാൽപ്പാടാണ് കേട്ടോ. ഒറ്റ ചവിട്ട് ടിഷ് എന്ന് പറഞ്ഞിട്ട് ചവിട്ടി എൻ്റെ കാൽപ്പാടാണ് ഗൈസ്. ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. എനിക്ക് പേടിയാണതേ. നല്ല രസമുണ്ട്. പിന്നെ സൈഡിൽ കൂടെ കണ്ടേ ഈ പുല്ല്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുല്ല്. കൊള്ളാം. ഇത് ഞാൻ ചെറുപ്പത്തിൽ ഇത് കളിക്കാനായിട്ട് യൂസ് ചെയ്യാമായിരുന്നു. ഇതിങ്ങനെ ചിരണ്ടുമ്പോൾ നല്ല രസം. എന്തോ സാധനങ്ങൾ ഒഴുകി പോകുമ്പോൾ ഉണ്ട്. അങ്ങനെ ഇതാണ് ആ സാധനം ഗൈസ്. കമ്പി ചുട്ടു പഴുത്തിരിക്കുന്നതുകൊണ്ട് കമ്പി പിടിക്കാൻ കുറച്ച് പാടാണ്. നല്ല ചെറിയ കാറ്റ് ഗൈസ്. ഇങ്ങോട്ടും വെള്ളമേ അതെ മുടിക്ക് നല്ല ചെറു കാറ്റ്. നല്ല രസം. ഇറങ്ങുമ്പോൾ സുഖം, കയറുമ്പോൾ ഭയങ്കര പാടാട്ടോ ഗൈസ്. ചേപ്പങ്ങാൽ ഊരി പാറക്കട ഇറങ്ങി നമ്മുടെ കാല് പഴുത്ത് ചൂടും. അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് കൊണ്ടിരിക്കുകയാണ്. നല്ല രസം. പാറയാണ് ഗൈസ്, ഇത്രയും വലിയ പാറയാട്ടോ. നല്ല സെറ്റപ്പ് അത്. നല്ല രസമുണ്ട്. നല്ല രസം. ഇവിടെ ഒരു മരം നിങ്ങൾ കണ്ടോ? എനിക്ക് ഭയങ്കര ലൈറ്റാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. നിങ്ങൾ കണ്ടോ ഇവിടെ? ഇത് എല്ലാവരും താഴോട്ട് ഇറങ്ങി ഭയങ്കര ഒരു എന്തോ പോലെ. നിങ്ങൾക്ക് ക്യാമറ കാണാമെന്നറിയില്ല, പക്ഷെ ഒറിജിനലി ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാണ്. എന്തായാലും ഉറപ്പാറ പോയിട്ട് നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് എല്ലാവരും വരാം കേട്ടോ. ഉറപ്പാറ പോയിട്ട് നല്ല രസമാണ്. അങ്ങനെ തൊട്ടടുത്ത് കുഞ്ഞ് പെട്ടിക്കടയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അതൊക്കെ ഭയങ്കര രസമാണ്. സ്കൂളിലേക്ക് സർബത്തിൻ്റെ ഉണ്ട്, സോഡ നാരങ്ങ വെള്ളത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സോഡ നാരങ്ങ മേടിച്ചു. അപ്പോൾ ഞാൻ വലിയ ജാടയ്ക്ക് അടുത്ത് ഇച്ചിരി മുളകൊക്കെ ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് കഴിച്ചു ഗൈസ്. എൻ്റെ അമ്മ നല്ല എരിവായിരുന്നു. ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ് ഗൈസ്. എൻ്റെ പൊന്നി ഗൈസ്, എന്ത് രസമാണ് സ്ഥലം ഗൈസ്. എൻ്റെ പൊന്നി വലിയ സ്ഥലം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടു. അതും ഇത്രയും ഹൈറ്റിൽ നിന്ന് ഇത്രയും താഴ്ചയിലേക്ക് ഇങ്ങനെ എൻ്റെ പൊന്നി ഭയങ്കര കാറ്റ് കഴിച്ച് വെയിറ്റ് കുറവായിരുന്നെങ്കിൽ ഞാൻ ആ കാറ്റത്ത് പറന്നു പോയനെ ഗൈസ്. അതിന് മാത്രം കാറ്റാണ്. പറയാണ്ടിങ്ങനെ തിന്നി പോകുമ്പോൾ രസമാണ്. ഈ കമ്പി കണ്ടോ? പഴുത്ത കമ്പി എന്ന് പറയും. കുറേ പേര് വന്നിട്ട് ചെരുപ്പൊക്കെ ഇങ്ങനെ താഴെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ നമുക്ക് എന്താ പറയുക, നല്ല സുഖം കേട്ടോ.
ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ താഴോട്ട് ഇറങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഇപ്പോഴും നല്ല ഇറക്കം, നല്ല താഴ്ച കേട്ടോ. എന്നാലും മുകളിലേക്ക് നോക്കുമ്പോൾ അത് അത്രയും ഇതുണ്ട്. പിന്നെ അതെ ഇപ്പോഴും ആ വേപ്പ് സ്ഥലം അവിടെ തന്നെ ഉണ്ട്. സ്ഥലം വേണ്ടി പോയിട്ടില്ല. നല്ല കാറ്റ്, ചെറിയ പഞ്ഞി കഷ്ണം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ പഞ്ഞി കഷ്ണം നേരെ പറന്ന് അങ്ങോട്ടേക്ക് പോകും കഴിച്ചു. അപ്പോൾ എല്ലാവരും ഉൾപ്പാറയിൽ വന്നം താഴെ കമൻ്റ് ഇടണം. കരിനന്ത അവിടുത്തെ നേർച്ച കഴിക്കണം. ഇത്തിരി കറികളുള്ളെങ്കിലും വളരെ രുചിയോടുകൂടി നമുക്ക് പ്രാർത്ഥിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു നേർച്ചയാട്ടോ. അതപ്പോൾ എല്ലാവരും കഴിച്ചു നോക്കണം. ഉറപ്പാറ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അമ്പലമാണ്. അപ്പോൾ അത്രയുള്ളൂ.